എല്ലാവർക്കും നമസ്കാരം. ഐ എം ശിവകുമാർ. എൻ്റെ ചാനലിൻ്റെ പേര് ശിവകുമാർ വയലിൻ. അതിൽ കൂടുതലും നമ്മൾ മ്യൂസിക് കവേഴ്സ്, വയലിൻ ക്ലാസ്സസ് എന്ന് പറഞ്ഞ കുറേ വീഡിയോസാണ് നമ്മൾ മെയിനായിട്ട് ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം എക്സാംസ്, ഫൈനൽ എക്സാം വരുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമ്മൾ പാരൻസ് എപ്പോഴും നമ്മൾ പറയാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വാക്ക് ഈ പരീക്ഷയ്ക്കായാലും പരീക്ഷ അടുക്കുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ശ്രദ്ധയോടെ പഠിക്കുക, പഠിക്കുമ്പോൾ ശ്രദ്ധ വയ്ക്കണം, അല്ലേ, കോൺസെൻട്രേഷൻ വേണം പഠിക്കുന്നതിൽ എന്നൊക്കെ നമ്മൾ കുറേ പറയാറുണ്ട്. ഈ ശ്രദ്ധ എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം. കുട്ടികൾക്ക് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പലർക്കും അത് പറ്റുന്നില്ല. ചിലർക്ക് നാച്ചുറലായിട്ട് അത് സാധിക്കുമായിരിക്കും, പക്ഷേ മോസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് അത്രയും ശ്രദ്ധ 100% ശ്രദ്ധയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വരുന്നില്ല എന്നുള്ളതായിരിക്കും അതിൻ്റെ ആൻസർ. തീർച്ചയായിട്ടും പലപ്പോൾ നമുക്കായപ്പോലും നമുക്ക് ഒരു ജോലി ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്ക് അതിനകത്ത് ഇറങ്ങി ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും അത് വളരെ കുറവായിരിക്കും, അത്രയും നമുക്ക് ശ്രദ്ധ കിട്ടാനില്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കതിൻ്റെ റൂട്ട് എന്താണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. ചിലർ കുറേ മെഡിറ്റേഷൻ ചെയ്യുന്നു, ചിലർ കുറേ പ്രാണായാമം ചെയ്യുന്നു. ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ ഈ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള ഓരോ എന്ത് പറയും സപ്ലിമെൻ്ററി വർക്ക് എന്ന് പറയാം. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കുറച്ചുകൂടെ ശ്രദ്ധിക്കാനുള്ള ഒരു പവർ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ കുറച്ചുകൂടി നമ്മുടെ നോളജിനത് മനസ്സിലാവണം, എന്താണ് നമ്മൾ ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് ഇത് കുറച്ചുകൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് കുറച്ച് ആധികാരികമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യം നമുക്ക് നോക്കാം. അതായത്, ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഉറങ്ങുന്നു, ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ എഴുച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്, ഇന്നലെ രാത്രി ഭയങ്കര സ്വപ്നം കണ്ടു നമ്മൾ, ഞാൻ കുറേ സ്വപ്നം കണ്ടു. നമ്മൾ കാണില്ലല്ലോ, ഞാൻ കുറേ സ്വപ്നം കണ്ടു, നല്ല സ്വപ്നമായിരിക്കാം, എന്തു വേണേ ആവാം, അല്ലേ എന്ന് പറഞ്ഞ് ചില ദിവസം നമ്മൾ ഇതേപോലെ ഉറങ്ങിയേച്ചിട്ട് പറയുന്നു, നല്ല സൗണ്ട് സ്ലീപ്പായിരുന്നു, ഇന്ന് സ്വപ്നമൊന്നും കണ്ടില്ല, നല്ലൊരു ഉറക്കമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും, ഈ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോഴും നമ്മൾ ഉറങ്ങുകയാണ്, സൗണ്ട് സ്ലീപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉറങ്ങുകയാണ്, അല്ലേ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ സാധിച്ചു ഇത് പറയാൻ, നമ്മൾ നന്നായിട്ട് ഉറങ്ങിയെന്നും അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കണ്ടു എന്നും. സ്വപ്നം കാണുമ്പോൾ നമുക്ക് അത് അറിയുന്നില്ലല്ലോ, നമ്മൾ സ്വപ്നത്തിലെല്ലാം ഒറിജിനലായിട്ടാണ് കാണുന്നത്. അതായത് നമ്മൾ എന്ത് പറയും, സ്വപ്നമാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വപ്നം കാണാറില്ല. അപ്പോൾ പക്ഷെ സ്വപ്നം കണ്ടു എന്നുള്ളത് നമ്മൾ അറിയുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിന് കഴിയുന്നത്? അപ്പോൾ ഏതാണ് നമ്മൾ, ഏത് അവയവമാണ് നമുക്ക് ഇത്രയും ഒരു ക്വാളിറ്റി തരുന്നത് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കാൻ വിട്ടുപോയ ചില കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയൊരു സംഭവം ഉണ്ട്, നമ്മളെ തന്നെ വാച്ച് ചെയ്യുന്ന ഒരു പവർ നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇതിൽ നിന്ന് നമുക്ക് ഇനി എങ്ങനെയാണ് ഈ കോൺസെൻട്രേഷൻ എന്നുള്ള സംഭവത്തിലോട്ട് വരാം. ഇത് വരുമ്പോൾ മനസ്സിന്, നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതിന് മൈൻഡിന് രണ്ട് വിധമായിട്ടുള്ള രണ്ട് പാർട്ടുണ്ട്. ഓക്കെ, ഒന്ന് വന്നിട്ട് മനോദ്രവ്യം എന്ന് പറയും, ഒന്ന് മനോവൃത്തി എന്ന് പറയും. ഈ രണ്ടിൻ്റെയും ഡീറ്റെയിലിംഗ് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ വലിയൊരു കായൽ അല്ലെങ്കിൽ ഒരു കടൽ എന്നൊക്കെ പറയുമ്പോൾ ഇതിൽ അലയടിക്കുന്ന ഒരു സംഭവം, അതായത് പുറത്തോട്ടും അകത്തോട്ടും ചാടിയും മറിഞ്ഞുമൊക്കെ വരുന്ന ഒരു അലയടിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതാണ് മനോവൃത്തി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മനസ്സിലുള്ള തോട്ട്. മറ്റൊന്ന് വന്നിട്ട് മനോദ്രവ്യം, അതായത് കടലിൻ്റെ അകത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ അടിത്തട്ടിലോ ഇതിങ്ങനെ സുഖമായിട്ടിരിക്കും, അതിന് വലിയ ചാട്ടവും ഇല്ല, അലയും ഇല്ല, ഒന്നുമില്ല, അത് സുഖമായിട്ട് ഇങ്ങനെ നല്ല സൈലൻ്റിലിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സംഭവം, രണ്ട് രൂപങ്ങൾ, രണ്ട് പാർട്ട് അല്ലെങ്കിൽ രണ്ട് പ്രവൃത്തി നമ്മുടെ മനസ്സിന് ഉണ്ട്. ഇതിൽ എന്താണ് കോൺസെൻട്രേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ ആ പ്രവൃത്തിയിലോട്ട് വരാം. നമ്മൾ പലപ്പോഴും ഈ പത്രം പഠിക്കുമ്പോഴോ കഥ ബുക്ക് പഠിക്കുമ്പോഴൊക്കെ അതിൻ്റെ മാറ്ററിനെ ചിന്തിച്ച് നമുക്ക് ചിലപ്പോൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സൊക്കെ നമ്മളിങ്ങനെ അതിനോട് ചിന്തയിലോട്ട് നമ്മൾ മാറാറുണ്ട്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടോ മൂന്നോ വരികൾ നമ്മൾ വായിക്കുകയും ചെയ്യും. ഈ വരികൾ വായിക്കും, വരികൾ വായിക്കുന്നത് തെറ്റത്തുമില്ല, പക്ഷെ നമുക്ക് മനസ്സിലാകത്തുമില്ല. ആ വരികളിൽ എന്താ പറഞ്ഞിരിക്കുന്നു നമുക്ക് മനസ്സിലാവാറില്ല. ഇതെല്ലാവർക്കും അനുഭവമുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ ആ വരികളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ ആ വരികൾ തെറ്റാതെ വായിക്കുകയും ചെയ്യും, അറിയാതെ വായിക്കും. നമ്മുടെ മനസ്സ് നിൽക്കുന്നത് അതിനെക്കുറിച്ചുള്ള ചിന്തനയിലായിരിക്കും.
ആ സബ്ജക്റ്റിനെ കുറിച്ച്. ഇങ്ങനെ ഒരു സംഭവം നമുക്ക് എപ്പോഴും പറ്റാറുണ്ട്. ആക്ച്വലി ഈ കുട്ടികൾക്കും വരുന്ന പ്രശ്നം അതാണ്. ഇത് വന്നിട്ട് ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്, നമ്മൾ അവർ വേറെ ഏതോ സ്വപ്ന ലോകത്തിനെ ചിന്തിച്ചിട്ടാണ് അവരെല്ലാം. അങ്ങനെയൊന്നുമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കുക വേണ്ട. അങ്ങനത്തെ ഒരു അങ്ങനെ ഉണ്ടാവാം, പക്ഷെ നമ്മൾ അതിലോട്ടൊന്നും പോകണ്ട. പഠിക്കുന്ന സബ്ജക്റ്റിൽ തന്നെ നമ്മൾ എന്താണോ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് അതിൽ നിന്നും നമ്മൾ വ്യതിചലിച്ച് പോകാറുണ്ട്. അതിനെക്കുറിച്ചോ അതിന് അതിന് അനുപാതികമായ വേറെ ഏതെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കും. ഈ പഠിക്കുന്ന ലൈൻസ് പഠിക്കും, പക്ഷെ നമുക്ക് മനസ്സിലാകാതെ പോകും. സോ വാട്ട് ഈസ് കോൺസെൻട്രേഷൻ, ഹൗ യു ക്യാൻ മേക്ക് ദിസ് കോൺസെൻട്രേഷൻ പെർഫെക്റ്റ്? അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ പ്രോസസ്സാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിൽ ആദ്യ കുട്ടികൾ പഠിച്ച് തുടങ്ങി വരുമ്പോൾ ആദ്യം ഇവർക്ക് വേറെ തോട്ട്സ് ഒന്നും ഉണ്ടാവാറില്ല. ഇവർ പഠിച്ച് വരുമ്പോൾ അതൊക്കെ ഏതെങ്കിലും ഒരു വരികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാക്ക് ഇവരെ ഡിസ്ട്രാക്റ്റ് ചെയ്യും. ഡിസ്ട്രാക്റ്റ് ചെയ്തിട്ട് അതിലോട്ട് ഈ തോട്ട് പോകും. ഈ തോട്ട് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനോദ്രവ്യം എന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ടാവും, പക്ഷേ തോട്ടിൻ്റെ കൂടെ ഈ മനസ്സ് ഇറങ്ങിപ്പോവും. ഈ തോട്ട് എന്ന് പറയുന്നതിലായിരിക്കും നമ്മുടെ കോൺസെൻട്രേഷൻ മൊത്തം. തോട്ടിൻ്റെ കാര്യം തോട്ടാണെന്നുണ്ടെങ്കിൽ വെളിയിൽ പോയി ഓരോന്നിനെ എടുത്തുകൊണ്ട് വരുന്ന സംഭവം അതാണല്ലോ. ചിന്തിക്കുകയാണെങ്കിലും ഒന്നിനെ അക്വയർ എന്ന് പറയും. അപ്പോൾ ഈ തോട്ടിൻ്റെ കൂടെ ആയിരിക്കും നമ്മുടെ ശ്രദ്ധ. അതായത് എന്ത് ശ്രദ്ധ? ഞാൻ ഉറങ്ങുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് ആ ശ്രദ്ധ കൂടുതൽ പോകുന്നത് തോട്ടിൻ്റെ കൂടെ ആയിരിക്കും, ഈ മനോദ്രവ്യത്തിൻ്റെ കൂടെ ആയിരിക്കില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഏതാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ജപത്തിലാണെങ്കിൽ ഏതാണോ ജപിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്താണോ ചെയ്യുന്നത്, അതിൽ ഏത് പ്രവൃത്തി ചെയ്യുന്നോ അതിൽ നമുക്ക് കോൺസെൻട്രേഷൻ ഇല്ലാതെ പോവുകയും തോട്ടിൻ്റെ കൂടെ ഇത് പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൽ വളരെ എളുപ്പമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ പ്രാവശ്യവും കുട്ടികൾ ഈ എന്താ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നമ്മുടെ മൈൻഡ് മാറി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഉടനെ ഒന്നുകൂടി ആലോചിക്കുക, നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നത്, ഇതിനെയാണ് ആലോചിക്കുന്നത്, പക്ഷേ പഠിക്കുകയാണ് ചെയ്യുന്നത്, അപ്പോൾ അത് വേണ്ട, പഠിക്കുക വേണ്ടത് എന്ന് പറഞ്ഞ് വീണ്ടും ആ സ്റ്റഡിയിലോട്ട് വരിക. വീണ്ടും ഏതെങ്കിലും ഒരു വാക്ക് വരുമ്പോൾ വീണ്ടും ഈ തോട്ട് ഇറങ്ങിപ്പോകും. ഇത് നമ്മുടെ അനുവാദം ഒന്നും ചോദിക്കാറില്ല, അതിൻ്റെ ഇഷ്ടം നമുക്ക് അറിയത്തുപോലുമില്ല. ഈ എന്താ പറയുക, ഈ സോപ്പ് വെള്ളത്തിൽ കാല് വഴുകുന്ന പോലെ ആയിരിക്കും നമ്മൾ അറിയാണ്ട് ഇങ്ങനെ വഴുകി പോകുന്നത്. വീണ്ടും കുറച്ച് ഇതിൻ്റെ കുറച്ച് സമയം എടുക്കും നമ്മൾ തിരിച്ചു വരാൻ. തോട്ടിൻ്റെ കുറേ കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷമായിരിക്കും പക്ഷേ നമ്മൾ പഠിക്കുന്നുണ്ട് എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷേ ഇതിനെ നമ്മൾ ഡെലിബറേറ്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണം. നമ്മൾ പഠിക്കുന്നു, അപ്പോൾ വേറെ എന്തെങ്കിലുമാണോ നമ്മൾ ചിന്തിക്കുന്നത്, വീണ്ടും പഠിക്കുന്നു പഠിത്തത്തിൽ വരും, വീണ്ടും ചിലപ്പോൾ സ്കിപ്പായി, ഇപ്പോൾ വേറെ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, പഠിത്തത്തിലല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ കുറേ എക്സസൈസ് ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറേ പ്രാക്ടീസ് നമ്മൾ കഴിയുമ്പോൾ, ഇതിപ്പോൾ ഒറ്റയടിക്ക് ഈ പരീക്ഷയിൽ തന്നെ നമുക്ക് എല്ലാ കോൺസെൻട്രേഷൻ 100% അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. യു ക്യാൻ സ്റ്റാർട്ട് ഫ്രം റൈറ്റ് നൗ. അപ്പോൾ അങ്ങനെ തുടങ്ങിക്കഴിയുമ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളുടെ ഈ പ്രാക്ടീസിൽ ഈ തോട്ട് വെളിയിൽ പോയ ഉടൻ തന്നെ നമുക്കിതിനെ പിടിച്ചുകൊണ്ട് വരാനുള്ളൊരു കഴിവുണ്ടാവും. ഇത് വെളിയിൽ പോകും, പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് 5 മിനിറ്റോ 2 മിനിറ്റോ കഴിഞ്ഞിട്ടായിരിക്കും മനസ്സിലാകുന്നത്. പക്ഷേ ഈ പ്രാക്ടീസ് നമ്മളിങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ ആ തോട്ട് വെളിയിൽ പോയ ഉടൻ തന്നെ നമുക്ക് അതിനെ ദാ എൻ്റെ തോട്ട് ഇതിൽ നിന്ന് വെളിയിൽ പോയി, വീണ്ടും വാ എന്ന് പറഞ്ഞ് നമുക്ക് വീണ്ടും ഇതിൽ പഠിക്കുന്നതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. എന്ത് ജോലി ചെയ്യുന്നോ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. വീണ്ടും കുറച്ചുപേർ വീണ്ടും തോട്ട് വെളിയിൽ പോകും, വീണ്ടും അതിൻ്റെ പക്ഷേ ഈ തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ആ ടൈം ഉണ്ടല്ലോ അത് വളരെ ചുരുങ്ങി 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 വരും. ഇത് നിരന്തരം നമ്മൾ ചെയ്യുമ്പോൾ തോട്ട് വെളിയിൽ പോകുന്നതേ നമ്മളറിയും. പിന്നെ ഈ തോട്ട് വെളിയിൽ പോകാതിരിക്കുന്ന രീതിയിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിധമാണ് നമുക്ക് എപ്പോഴും ഈ കോൺസെൻട്രേഷൻ എന്ന ശ്രദ്ധ എന്നതിനെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടോ അതിലോട്ട് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഈ ഒരു സംഭവം കൃത്യമായിട്ട് ഒരു പ്രവൃത്തി ചെയ്യാണ്ട് നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം ഇത് കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇതിന് ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ തോട്ടിനെ കൊണ്ടുവരാനുള്ള ഒരു കഴിവ് ഇമ്പ്രൂവ് ചെയ്യേണ്ട, ആ ഒരു ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നതും പ്രാണായാമം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അത്രയും പ്രോസസ്സൊക്കെ പലപ്പോഴും നമ്മൾ ജപിക്കുമ്പോഴും ഇതുണ്ടാവാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോഴും, മ്യൂസിക് ആണെങ്കിലും, ഇപ്പോൾ ഞാനൊരു മ്യൂസീഷ്യനാണ്, ഇപ്പം ഞാൻ ഒരു പാട്ട് വായിച്ച് തുടങ്ങുമ്പോൾ വായിക്കുന്നതിൽ ആണ് എനിക്ക് ആ ഒരു കോൺസെൻട്രേഷൻ വരേണ്ടത്. പക്ഷേ പലപ്പോഴും എന്താവും, ആ പാട്ടിൻ്റെ സീനിലോട്ടോ ആ പാട്ടിൻ്റെ റിവ്യൂയിലോട്ടോ അല്ല ആ പാട്ടിൻ്റെ ഹീറോ ഹീറോയിങ്ങിലോ എന്നൊക്കെ നമ്മുടെ കോൺസെൻട്രേഷൻ മാറാറുണ്ട്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രവർത്തിച്ചാണ് ഇതിനെ ഓ അതല്ല വായനയിലാണ് വരേണ്ടത്, ഫിംഗറിങ്ങിലാണ് വരേണ്ടത്, ശുദ്ധമായിട്ട് വായിക്കുന്നുണ്ടോ, തെറ്റ് വരുന്നുണ്ടോ, ഇതൊക്കെ ഈ ശബ്ദം ക്യാച്ച് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ വലിച്ച് കൊണ്ടുവന്നാണ് ഇതിൽ നമുക്ക് ആ ശ്രദ്ധയിലോട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊരു പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രോസസ്സല്ല, നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ഒരു പ്രോസസ്സുമല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഈ ചിലപ്പോൾ വായിക്കുന്നതിൽ വായിക്കണം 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 അങ്ങനെയല്ല ശ്രദ്ധ കൊണ്ടുവരേണ്ടത്. നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെ രണ്ട് പാർട്ടുണ്ട്, അല്ലാതെ നിങ്ങളൊരു സീയറുമാണ്. നിങ്ങൾക്ക് ഈ രണ്ട് മൈൻഡ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ആ റിയൽ പവർ കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ തോട്ട് വെളിയിൽ പോയാലും നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും, ഈ തോട്ട് ഇവിടെ ഉള്ളത് നിങ്ങളറിയാൻ പറ്റും. ഇത് രണ്ടും അറിയുന്ന ഒരു സൂപ്പർ പവർ നിങ്ങളുടെ അകത്തുണ്ട്. ആ പവറിനെ വെച്ചിട്ടാണ് ഈ വെളിയിൽ പോകുന്ന ഈ തോട്ടിനെ നമ്മൾ വലിച്ചു കൊണ്ടുവന്ന് ഏതാണോ ജോലി ചെയ്യുന്നത് അതിലിടുന്നത്. ഇങ്ങനെ വന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഈ എന്തു പറയും, ചിലർക്ക് ഒരിക്കൽ കണ്ടാൽ ഒരിക്കലും ഒരു സീൻ മറക്കില്ല, ഒരു ഡയലോഗ് മറക്കില്ല, അല്ലെങ്കിൽ ഒരു കഥ വായിച്ചാൽ ലൈഫ് ടൈം മറക്കില്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ കോൺസെൻട്രേഷൻ ഏറ്റവും കൂടുതൽ അവർ അതിനകത്ത് ചെലുത്തിയതുകൊണ്ടാണ്. നിങ്ങൾ 4 മണിക്കൂറും അല്ലെങ്കിൽ 5 മണിക്കൂറും ഓരോ സബ്ജക്റ്റുകൾ പഠിക്കുന്നതിൻ്റെ ആ ഒരു ലെങ്ത് ഓഫ് ടൈം നിങ്ങൾക്ക് ചിലപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവില്ല, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആ നിങ്ങളുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും ഈ കോൺസെൻട്രേഷൻ ശ്രദ്ധ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത്രയും പവർഫുള്ളാണ്. നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ അത് അത്രയും സ്റ്റോർ ആകും, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ ഈ ചെറിയ കാര്യമാണ്, ഇതൊരു വലിയൊരു സബ്ജക്റ്റാണ്, ഇത് എലോബറേറ്റ് ചെയ്ത് കുറേ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ എനിക്ക് എന്നാലാവുന്ന രീതിയിൽ ഞാനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് പറയാൻ ആഗ്രഹിച്ചതാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു പ്രയോജനം കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു ഈ ടോക്ക് കേൾക്കുന്നത് കാരണം. അതുപോലെ ഇതുപോലെ നല്ല നല്ല കുറച്ച് സബ്ജക്റ്റുകൾ നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കൂടാതെ എൻ്റെ ചാനൽ ശിവകുമാർ വയലിൻ, അതിൽ കൂടുതലായും നമ്മൾ ഇടുന്നത് എന്ന് പറയുന്നത് വയലിൻ ക്ലാസ്സസാണ്, മ്യൂസിക് സംബന്ധമായ ടോക്സും വയലിൻ ക്ലാസ്സസുമാണ്. പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട്. നന്ദി, നമസ്കാരം.